If you want to be happy, learn to be alone without being lonely. You're on the Happiness Project and this is me, Dhanya. He is a shapeshifter. He is a blogger. He is a journalist. He is a scriptwriter and an actor. With his layered and nuanced scripts as well as performances, he is a force to reckon with in the Malayalam film industry. Let's welcome actor and scriptwriter Murali Gopy onto the Happiness Project. Welcome to the Happiness Project. Thank you. I have a blog. That's interesting. Because in my mind, Murali Gopy is a very serious person. Gravitas and suddenly ee blog vaichappo enikku vera oru kutti aduga aa blog kaarana current povumbo oro kusurthi tharam kaanikkunnu adayada ee poi cheriputtonde achanu mumbil kaari pova achan ariyaal kaari pova light varumbo freeze aavuva enikku vera oru friend parnju thannittundu ippozhum adhe kutti aanu ullil. Were you a nice, obedient child or a rebel everyday? I was both. He was my hero. I respect him. When the whole world is blind, you are in light. Your mischief is in light. She used to show her love in a very magnificent manner. Like, for instance? I mean, Whatever he did before his illness, that was in 1986, that happened in 1986. Before that, Achan active at Lord Samet and 9th standard and Achana paralytic stroke. Padan Mumbula Achan Narayana, the perfectionist Narayana, and that epitome. Yeah, that, he was the epitome. Adan Achan and the Katitula, focus towards what he is doing, what he did, application. Ida Kachan Parayada than imparted the Tula Karimla. Chayid inspire in the Rala Achan. The Namula advises that no, Alada Idijan or Jan on the Varna rather than whatever he did was a pointer to me on how to do it, on how to approach things. Baharidil and Achan inspiration. In no way has he been an influence to for me. Yeah. He has always been an inspiration and still he is, and he'll always be. Your journey is very fascinating. Industry le bhagayittu thanne valarnittu ennalum kore naal industry nagannu povan shramikku annulla vaak enikku veikkan pattu ennarilla pakshe ende judgment aayirikkan thetta aayirikkan pakshe industry n evidenno maari nikkan aagrahichittu karangi thirin ivide thanne oru etti oru vyaktiyana ippol cinemayude oru industry le oru big part thanneyanu Murali in terms of an actor or writer, and I'm sure you're going to direct soon as well. So when ee oru velli oru you still see it as a placebo to social political migraine being a part of it? No, I haven't been a part of cinema. I always loved films. And Because I was not the son of a star, I was the son of an artist. And he was an artist, he behaved as an artist, he lived as an artist. I was an actor. I was an industry get-togethers,
ഇൻഡസ്ട്രിയുടെ ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാമർ എന്ന് പറയുന്ന സാധനം അച്ഛനൊരിക്കലും അതെ അച്ഛനൊരിക്കലും അതിലോട്ടൊന്നും ഞങ്ങളെ കൊണ്ടുപോയിട്ടില്ല. വളരെ ഒരു എന്താ പറയണ ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ളൊരു നോർമാലിറ്റിയിലാണ് ജീവിച്ചിരുന്നത്. എല്ലാ തരം ആൾക്കാരുമായിട്ട് മിംഗിൾ ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു ചൈൽഡ്ഹുഡും ഒക്കെ ആയിരുന്നു. പിന്നെ ഇൻ 1986 വെൻ ഹി വെൻ ഡൗൺ വിത്ത് ദ സ്ട്രോക്ക്, അപ്പോൾ ആഫ്റ്റർ ദാറ്റ് അതിനൊരു രണ്ട് വശവും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇൻഡസ്ട്രിയുടെ ഹൈറ്റ്സിലുള്ള ഫെയിമിൻ്റെ ഒരു മാക്സിമം ഫെയിമും അത് കഴിഞ്ഞിട്ടൊരു ഡാർക്ക്നെസ്സിൻ്റെ ഒരു പീരീഡ്. സോ ഫെയിമിന് ഫെയിമസ് ലൈക്ക് എ കോയിൻ, ഒരു ഇറ്റ് ഹാസ് എ ഫ്ലിപ് സൈഡ് ടു ഇറ്റ്. ഇഫ് യു സ്റ്റാർട്ട് എൻജോയിങ് ഫെയിം, യു ആർ നാച്ചുറലി ബൗണ്ട് ടു ഗെറ്റ് അഫക്റ്റഡ് വെൻ ഇറ്റ് ഫോൾസ്. അതെ, അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഐ എം നോട്ട് ഡ്രോൺ ഇൻ ടു ദ വോർട്ടെക്സ് ഓഫ് ഇൻ ദ ഇൻഡസ്ട്രി ബിക്കോസ് ഓഫ് ഇറ്റ്സ് ഫെയിം ആൻഡ് ഓൾ. സിനിമ എന്നുള്ള ആർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഐ കൺസിഡർ മൈസെൽഫ് ലക്കി ടു ബി എ പാർട്ട് ഓഫ് ദിസ് ഇൻഡസ്ട്രി, ടു ബി ഏബിൾ ടു മേക്ക് ഫിലിംസ്, ടു റൈറ്റ് ഫിലിംസ്, ടു ആക്ട് ഇൻ ഫിലിംസ്. അതൊക്കെ എനിക്കുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ ഇതിൻ്റെ ഒരു ഇത് പോയാൽ എന്ത്, അല്ലെങ്കിൽ ഇതിൽ നിൽക്കണം, ഇതിലെങ്ങനെയെങ്കിലും നിന്നേ പറ്റൂ, അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും എനിക്കില്ല. സോ അതൊരു എന്താ പറയുക, ക്ലിൻറ്റി സ്റ്റുഡൻ്റ് ഒക്കെ ഒരു ക്യാരക്ടർ പോലെ, സ്ട്രേഞ്ചർ വിത്ത് നോ നെയിം എന്ന് പറയുമല്ലോ. I only have my steed, my gun, my water bottle. So I ride out. Is it a part of the oru thathil oru detachment evadiyo practice cheyarundo life le, that I don't want to cling on to anything and endu poyalum I should be able to manage on. If you are attached, nammada focus nu affect cheyum. Ennu parayna attachment illatha aalannalla, agane onnu aarkum parayan pattilla. Oru samajithatha, equanimity keep ചെയ്യാൻ നോക്കാറുണ്ട് അബൌട്ട് തിങ്സ്, അബൌട്ട് വാട്ട് എവർ ഹാപ്പൻസ് ടു. അപ്പോൾ അതാണ്, അത് മാത്രമേ ഉള്ളൂ. ഈ ഇൻഡസ്ട്രിയിൽ 2012 വന്നതിന് ശേഷം ഇത്രയും കാലയളവിൽ മുരളിയിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം, ഒരു പോസിറ്റീവ് ചേഞ്ച് അതെന്തായിരിക്കും? ദാറ്റ് ഈസ് ഫോർ അതേഴ്സ് ടു ഡിസൈഡ്. എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്കങ്ങനെ ഒരിക്കലും എന്നെ ഗേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്നെക്കുറിച്ച് വാട്ട് ആം ഐ എന്ന് ചോദിക്കുന്ന പോലെയാണ് അങ്ങനെ ക്വസ്റ്റ്യൻ. ഇഫ് ഐ ആം ഏബിൾ ടു ആൻസർ ദാറ്റ്, ഐ വിൽ ബി ഏബിൾ ടു ആൻസർ ദിസ് ടു. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല വാട്ട് ഐ ആം സ്റ്റിൽ ട്രൈങ് ടു ഫൈൻഡ് ഔട്ട് ഹു ഐ ആം. സോ ഐ ഡോണ്ട് നോ വാട്ട് ദ ചേഞ്ചസ് ആർ ഹാപ്പനിങ്. ദർ മസ്റ്റ് ബി ചേഞ്ചസ് ഹാപ്പനിങ്, ബട്ട് ഐ ഡോണ്ട് നോ, ബിക്കോസ് ഐ ഡോണ്ട് നോ വാട്ട് ഐ ആം ആസ് യെറ്റ്. ഒരു നല്ല സിനിമ കാണുമ്പോൾ, ഇഷ്ടപ്പെട്ട ഒരു സിനിമ, എനി മൂവി ദാറ്റ് യു റീസെന്റ്ലി വാച്ച്, ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു മൂവി? എനിക്ക് മായാനദി മലയാളത്തിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. അങ്ങനെ ഒരു സിനിമ കാണുമ്പോൾ ഏത് ലെവലാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുക? എങ്ങനെയാണ് ഒരു സിനിമയുടെ ലെയേഴ്സ് നമ്മൾ പീൽ ഓഫ് ചെയ്യുമ്പോൾ, ഹൗ ഡു യു, വിച്ച് ഇസ് ദ ഫസ്റ്റ് ലെയർ ദാറ്റ് ടിക്സ് ടു യു? അതായത് ഒരു സിനിമ നമ്മൾ ഈ അതിൻ്റെ മേഖലകളെ കുറിച്ച്, ടെക്നിക്കൽ ആയിട്ടുള്ള സൈഡ്സോ അല്ലെങ്കിൽ ആക്ടിങ്ങിനെ കുറിച്ചോ ഒന്നും സ്പെസിഫിക് ആയിട്ട് ഓർമ്മപ്പെടുത്താതെ ആദ്യം മുതൽ അവസാനം വരെ ഒരു വ്യൂവറിനെ കീപ്പ് ചെയ്താൽ ദാറ്റ് ഇസ് ദ ഗുഡ് ഫിലിം. അതാണ് ഒരേ ഒരു ക്രൈറ്റീരിയ എനിക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ ഇതിന് ഏതെങ്കിലും ഒരു ആസ്പെക്റ്റിനെ കുറിച്ച് ഒരു എക്സ്ട്രാ കോൺഷ്യസ് ആയാൽ അതിൻ്റെ അർത്ഥം ആ സിനിമയുടെ ടോട്ടാലിറ്റിയിൽ അത് ഫെയിൽ ചെയ്തു എന്നാണ്. എവറിത്തിങ് അബൌട്ട് ഇതൊരു ഒരു എന്താ പറയുക, ഒരു യൂണിയൻ ഓഫ് മെനി തിങ്സ് ആണ്, മെനി മെനി ക്രിയേറ്റീവ് പ്രോസസ്സസ് ആണ് ഒരു ഫിലിം എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി ഇവൻ വെൻ വി ആർ സിറ്റിംഗ് ഇൻ ദ സീറ്റ്സ് പ്രൊവൈഡഡ് ഇൻ ദ തിയേറ്റർ, വി ആർ ആക്ച്വലി നോട്ട് സിറ്റിംഗ് ദർ. അതാണ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കസേരയിലിട്ടാണ് അവിടെയാണ് ഇരിക്കുന്നത്, നമ്മളറിയാതെ. ദർ ഇസ് എ വിർച്വൽ ചെയർ ദർ വിച്ച് വി ഹാവ് ബ്രോട്ട് ഫ്രം ഹോം, മനസ്സിലായില്ലേ? അപ്പോൾ ആ ചെയറിലിരിക്കുമ്പോൾ നമ്മുടെ ഒപ്പീനിയൻസും നമ്മുടെ ഔട്ട്ലുക്കും നമ്മുടെ അജണ്ടയും നമുക്ക് കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഈ മാറി ഈ വിഷ്വൽ വ്യൂയിങ് എക്സ്പീരിയൻസ്. സോ ഐ ഓൾവേസ് സീ ടു ഇറ്റ് ദാറ്റ് ഐ ഗോ ടു എ ഫിലിം വിത്ത് എ ബ്ലാങ്ക് സ്ലേറ്റ്. ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു ലൈൻ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഒരു കുഞ്ഞിൻ്റെ നൈർമല്യത്തോടുകൂടി മാത്രം ഇരുന്നാലേ നമുക്ക് ഫിലോസഫീസ് കൺവേ ചെയ്യൂ. അതുപോലെ തന്നെയാണ് ആർട്ടും, ആർട്ടും അങ്ങനെ കൺവേ ചെയ്യുള്ളൂ. നമ്മൾ വളരെ ബ്ലാങ്കും ഒട്ടും ജഡ്ജ്മെൻ്റൽ അല്ലാത്ത ഒരു സ്റ്റേറ്റിലെ ഒരു സിനിമയെ സമീപിച്ചാലേ ആ സിനിമ നമ്മളോട് സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ആ സിനിമ സംസാരിക്കുന്നു എന്നൊക്കെ തോന്നും, മനസ്സിലായില്ലേ? വി ത്രോ അവർ കളേഴ്സ് ഓൺ ടു ദ സ്ക്രീൻ ആൻഡ് ദ സ്ക്രീൻ വിൽ ത്രോ ബാക്ക് എ കളർ മിക്സ്ഡ് വിത്ത് യുവർ കളേഴ്സ്. ദാറ്റ് ഇസ് നോട്ട് ദ കളർ ഓഫ് ദ ഫിലിം, ദാറ്റ് ഈസ് യുവർ കളേഴ്സ്. അതൊരു വലിയ ചാലഞ്ച് തന്നെയായിരിക്കും ഒരു സിനിമ നമ്മൾ എഴുതുമ്പോൾ. നമ്മുടെ വ്യൂവർ ആ സിനിമ ഒരു ബ്ലാങ്ക് സ്ലേറ്റിലൂടെ അത് കാണുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ആ വ്യൂവർ വ്യൂവറിലേക്ക് എത്തണം എന്നൊരു ഒരു ചാലഞ്ച് ഉണ്ട്. പക്ഷേ നൗ വെൻ യു ആർ ഓൺ ദ ത്രോസ് ഓഫ് മേക്കിംഗ് യുവർ ദ നെക്സ്റ്റ് മൂവി ഈസ് കമ്മിങ് അപ്പ് ലൂസിഫർ, അതൊരു വലിയൊരു പ്രോജക്റ്റാണ്.
ഹൗ ഡു യു ഡു ദാറ്റ്? കാരണം നമ്മൾ എന്നൊരു വ്യക്തിയുടെ എക്സ്റ്റൻഷൻ അല്ലേ എപ്പോഴും ഒരു സിനിമ. ക്രിയേറ്റീവ് പ്രോസസ്സിൽ ഇറ്റ്സ് എ ഡിഫറെന്റ് തിങ്. വ്യൂയിങ് പ്രോസസ് ഇസ് ഡിഫറെന്റ് ഫ്രം ദ ക്രിയേറ്റീവ് പ്രോസസ്. ക്രിയേറ്റീവ് പ്രോസസ്സിൽ ഒരുപാട് ഫോഴ്സസ് പ്ലേയിലുണ്ട്. നമ്മൾ നമ്മുടെ മൈൻഡിൻ്റെ മാക്സിമം ആപ്ലിക്കേഷൻസ് വരും. നമ്മൾ ഇമോഷണൽ ആവും. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ വരും. അഭിപ്രായങ്ങൾ എന്തെടുക്കണം എന്ന് നമ്മൾ ആലോചിക്കും. There is a war going on, there is a discussion going on, there is a summit going on. Ella tarathilulla give and take opinions, dialogue, idella nammude ullil ingane sambhavichondirikkum. It is actually a writer's process, creativity nu parayunnathu oru controlled riot aanu sherikku creativity. But viewing is a very innocent experience as far as I am concerned, because adondu thanne enikku ede genre movies ne enikku ishtamaanu. Because ipo നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ഒരു പോപ്പുലർ ഫിലിം കാണാൻ പോകുമ്പോൾ അതേ മൈൻഡ് സെറ്റോടുകൂടി ഒരു ക്ലാസിക്കിനെ സമീപിക്കാൻ പറ്റില്ല. ക്ലാസിക്കിനെ സമീപിക്കുമ്പോൾ യു ആർ ഗോയിങ് ടു വാച്ച് എ ക്ലാസിക്. ദർ ആർ പീപ്പിൾ ഹു സേ ദാറ്റ് എന്താ പറയണ്ട, ഇപ്പോൾ ഒരു സിനിമ ഒരു ഭയങ്കര മെയിൻ സ്ട്രീം ഹിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ സിനിമ പഥേർ പാഞ്ചാലിയുടെ അത്ര ശരിയായില്ല എന്ന് പറയും. പഥേർ പാഞ്ചാലി ഇസ് ഡിഫറെൻറ്റ്, ഇറ്റ്സ് ഓഫ് എ ഡിഫറെൻറ്റ് കൈൻഡ്, ഇറ്റ് ഈസ് മെയ്ഡ് വിത്ത് എ ഡിഫറെൻറ്റ് പർപ്പസ്. അപ്പോൾ ഇങ്ങനെ ജോണേഴ്സിൻ്റെ ഒരു ഡിവിഷനുണ്ട്. അപ്പോൾ ഈ ജോണേഴ്സിൻ്റെ ഡിവിഷനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഈക്വലി ഇപ്പോൾ ആട് ടു എന്ന് പറയുന്ന സിനിമ കാണുമ്പോഴും ഞാൻ എൻജോയ് ചെയ്യുന്ന ആളാണ്. മായാനദിയും എൻജോയ് ചെയ്യുന്ന ആളാണ്. എന്നാൽ ഇത് രണ്ടും ഡിഫറെൻറ്റ് ജോണേഴ്സാണ്. അപ്പോൾ യു ഹാവ് ടു ബി എ സ്റ്റുഡൻറ്റ് ഓഫ് ദ ജോണർ ഫസ്റ്റ് ആൻഡ് കീപ് എ ബ്ലാങ്ക് സ്ലേറ്റ് ആൻഡ് വ്യൂ ദ ഫിലിം ഫോർ വാട്ട് ഇറ്റ് ഈസ് ആൻഡ് നോട്ട് ഫോർ വാട്ട് യു വാണ്ട് ഇറ്റ് ടു ബി. സോ ആസ് എ ഫിലിം മേക്കർ, ആസ് എ പേഴ്സൺ ഹൂസ് എ പാർട്ട് ഓഫ് ദി ഇൻഡസ്ട്രി, റൈറ്റർ, ആർ യു ഹാപ്പി? അതൊരു ഡബിൾ എഡ്ജ്ഡ് ക്വസ്റ്റ്യൻ ആണ്. ബിക്കോസ് ഐ കാൻ സേ ഐ ആം ഹാപ്പി. ഐ ആം ഓൾസോ ഐ ഷുഡ് ഓൾസോ സേ ഐ ആം നോട്ട് ഹാപ്പി. ഹൗ ഡു യു പെർസ്യൂ ഹാപ്പിനെസ്? ഓർ വാട്ട് ഇസ് ഹാപ്പിനെസ് മീൻ ടു യു? മുരളി, മൈ ജിന്ദഗി കാ സാത്ത് നിപാതാ ചലാ ഗയാ എന്ന് പറയുന്ന ഒരു പാട്ട്, ഹർ ഫിക്ർ കോ തുവേ മേ ഉഡാതാ ചലാ ഗയാ, ബർബാദിയോ കാ സോഗ് മനാനാ ഫസൂൽ താ, ബർബാദിയോ കാ ജഷ്ന് മനാതാ ചലാ ഗയാ. അത്രയേ ഉള്ളൂ ഹാപ്പിനെസ് ഇൻ ദ പെർസ്യൂട്ട്. ബിക്കോസ് I'm asking you this is that the reason why I'm asking you is in a way when I look at you, I oru loner enna nilake completely at peace, alone enna nilake completely at peace with yourself enna oru vyakti aanu enikku kaanathu. Oru in a span of 7 to 8 years, rendu losses you have suffered and endured and survived, which is, how do you interpret loss in life? Hello, whatever is to happen to you will happen to you. Adine nammal aa reethilana kaanendathu adha njan parnja har har fikr ko dhuveme udata chalaga adu mathrame oru manushan aa oru angle mathrame possible aayittullu. Whether to be happy or not is your choice. Situations in paladram reactions or situations namukku tharu. Ipo phone a friend ennu parana pole എന്ന് പറയുന്നത് ഫോൺ എ ഫ്രണ്ട് ആസ് ദ പീപ്പിൾ എന്ന് പറയുമല്ലോ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. യു ഹാവ് ടു ചൂസ് വാട്ട് ഇസ് ഗുഡ് ഫോർ യു ആൻഡ് വാട്ട് ഇസ് പ്രാക്ടിക്കൽ ആൻഡ് ദാറ്റ് ഇസ് ഓൺലി ചോയ്സ് യു ഹാവ് ടു മേക്ക്. ആൻഡ് അത് ഭാഗ്യത്തിന് അങ്ങനെയുള്ള ചോയ്സസ് ഞാൻ എടുത്തു പോയിട്ടുള്ള ഒരാളാണ്. ബീങ് അലോൺ ആൻഡ് ബീങ് ലോൺലി ആർ ടു ഡിഫറെന്റ് എക്സ്പ്രഷൻസ്. ഹൗ വുഡ് യു ഡിസ്ക്രൈബ് ഇറ്റ്? എങ്ങനെയാണ് അതിനെ? അലോൺനെസ് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ലോൺലിനെസ് വളരെ അതിലൊരു നെഗറ്റിവിറ്റി ഉണ്ട്. ഞാൻ എലോണും ആവാറുണ്ട്, ലോൺലിയും ആവാറുണ്ട്. ഇത് ക്രിയേറ്റീവായിട്ടുള്ള ആരും അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ദർ ആർ മൊമെൻറ്റ്സ് വെൻ ഐ എം എലോൺ, മജസ്റ്റിക്കലി എലോൺ, ആൻഡ് ദെൻ ദർ ആർ മൊമെൻറ്റ്സ് വെൻ ഐ എം പാത്തറ്റിക്കലി ലോൺലി. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ബീങ് എ ക്രിയേറ്റീവ് പേഴ്സൺ. അത് നാച്ചുറലി ഉണ്ടാവും. ബട്ട് ബിയോണ്ട് ദാറ്റ്, ഈ പറഞ്ഞ പോലെ ഒരു ദേവാനന്ദ ആറ്റിറ്റ്യൂഡ് ലൈഫിൽ നല്ലതാണ്. ഒരു സൈക്കിൾ എടുത്തിട്ട് അക്കേല ഹൂ മേ ഇസ് ദുനിയാ മേ കോയി സാത്തി ഹേ തോ മേരാ സായാ. ഡു യു റിമെമ്പർ വൺ മൊമെന്റ് ഓർ വൺ എക്സ്പീരിയൻസ് ഇൻ യുവർ ലൈഫ് വെയർ യുവർ ഫാദർ വാസ് ഇമ്മെൻസ്ലി പ്രൗഡ് ഓഫ് യു ആൻഡ് കൺഗ്രാറ്റുലേറ്റഡ് യു? അല്ല, അച്ഛൻ അങ്ങനെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അതായത് അച്ഛൻ്റെ അച്ഛൻ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് അതൊരു വി ഷുഡ് ബി എബിൾ ടു ഡെസിഫർ ഇറ്റ് എന്നാണ് എനിക്ക്. അതായത് ഒരു പാറ്റിലായിരിക്കും, നമ്മളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു പാറ്റിലായിരിക്കും ആ കൺഗ്രാറ്റ്സ് വരുന്നത്. കലക്കിട എന്ന് പറയുന്ന ഒരാളല്ല, ഗംഭീരമായിട്ടുണ്ടെന്ന് പറയുന്ന ഒരാളല്ല. പക്ഷെ ആ ചില സമയത്ത് അസലായിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ എക്സ്പ്രഷൻസിൽ നിന്നും ബോഡി ലാംഗ്വേജിൽ നിന്നും
അച്ഛൻ്റെ ഒരു പാറ്റ് ഉണ്ട്, എനിക്ക് വളരെ ഒരുപാട് കിട്ടിയ ഫസ്റ്റ് സ്റ്റോറി വായിച്ച് പബ്ലിഷ് ചെയ്യാമല്ലോ, വായിച്ച ആദ്യം അച്ഛനെ കേൾപ്പിച്ചപ്പോൾ ദാറ്റ് വാസ് ദ ഫസ്റ്റ് ടൈം ഹി ന്യൂ ദാറ്റ് ഐ കുഡ് റൈറ്റ്. അപ്പോൾ ആ ഒരു സന്തോഷം ആ സമയത്ത് ഓ യു കുഡ് റൈറ്റ് എന്നുള്ള സാധനം. പിന്നെ അങ്ങനെ ഒരുപാട് ഇപ്പോൾ പാട്ട് പാടും, ചില സമയത്ത് ഞാൻ മിമിക്രി കാണിക്കും, അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനാണ് ആദ്യം പറയുന്നത് ഞാൻ അഭിനയിക്കാം, എനിക്ക് യു ക്യാൻ ബി ആൻ ആക്ടർ എന്ന് എന്നോട് പറയുന്ന അച്ഛനാണ് ആദ്യമായിട്ട്. ഞാനൊരിക്കലും ഒരു ആക്ടറായിട്ട് എന്നെ കൺസിഡർ ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ അഭിനയിക്കുന്ന ഞങ്ങളുടെ ഈസ് ദ ഗോഡ് ഓഫ് ആക്ടിങ്, ഗോഡ് ഓഫ് ആക്ടിങ് ഈസ് ദ ബെസ്റ്റ്, ഈസ് മൈ ഫേവറിറ്റ്. അപ്പോൾ അങ്ങനെ അച്ഛൻ ഇത്രയും അച്ഛനൊരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഈസ് എന്താ പറയുക ഒരു ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള world over is one of the top most in my eyes, he's certainly world over the top. Adhe appo angane ulla aalu ullappo njan adine kurichu aalochittilla, appo chela samayath achcha mara ninakku act cheyan pattum, ninakku adinte oru grasp ulla aalana enikku thonnirunnu pare. appo adu kekkumbol njan aadiyayittu abhinayikkan varunnathu ippo bhramarathilana sherikku oru character cheyanam nu plus cheyan enodu varu, njan plus cheyanodu constant aayittu parannondirikkan angottu abhinayikkan enikku pattilla, abhinayikkan enikku ishtamalla adu varu. appo plus cheyanu paranju adu nee abhinayikkanam abhinayikkandathaanu enokke paranju oru vaadu course cheedittana ഭ്രമരം ചെയ്തു. ബട്ട് അവിടെ നിന്നാണ് എനിക്ക് ഓ ഓക്കെ ഐ കുഡ് ആക്ട് എന്ന് പറയുന്ന സാധനം വരുന്നത്. പിന്നെയാണ് അതിലോട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ തവണ ആക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വാട്ട് വാസ് ദ ഫീലിംഗ് യു ഗോട്ട്? ആദ്യത്തെ ഷോട്ട് ചെയ്യുമ്പോൾ ലാലേട്ടൻ, അപ്പോൾ രസികനിലാണ് എൻ്റെ ഫസ്റ്റ് ക്യാമിയോ ചെയ്തത്. അതൊരു മിസ്റ്റീഫ് ആയിരുന്നു, ഞാനും ലാൽ ജോസും കൂടെ ചെയ്തൊരു മിസ്റ്റീഫാണ്. കാരണം ഒരു ചെറിയൊരു ക്യാമിയോ അപ്പിയറൻസ് ആണ്. ഭ്രമരത്തിലുള്ള എൻ്റെ ഫസ്റ്റ് ഷോട്ട് ചെയ്യുമ്പോൾ ലാലേട്ടനുണ്ട്, ബ്ലസീട്ടനുണ്ട്. ഞാൻ ആ ഷോട്ട് കഴിഞ്ഞിട്ട് ലാലേട്ടൻ നോക്കിയപ്പോൾ there was this very genuine nod of endorsement, of appreciation. That's a great film coming from a stalwart like him. As a writer, etum abhimanam thoniya or experience satyathila abhimanam thonnathu nammal abhimanam allathu oru niravu thonnathu nammude thanne chela scenes ezhuthi kaiyumbo namakku thonnoru or satisfaction undu adine parallel aayittu oonnilla lokathu. എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതി കഴിയുമ്പോൾ ഗുഡ്, ദിസ് ഇസ് ഗുഡ് എന്നൊരു ഫീൽ വരും. അപ്പോൾ അത് എല്ലാ സീൻസിലൊന്നും ഒരിക്കലും വരില്ല. നമ്മൾ ചില സീൻസ് എഴുതുമ്പോൾ അത് എന്തോ ഒരു കുറവുണ്ടല്ലോ എന്നൊരു സാധനം ഫീൽ ചെയ്യും. ചില സീൻസ് ഒരു നാച്ചുറലായിട്ടൊരു ഫ്ലോയിൽ എഴുതി തീരുമ്പോൾ, ചില സമയത്ത് ചില ഷോർട്ട് സ്റ്റോറീസ് എഴുതുമ്പോൾ ആ ഫീൽ തരും. ആ ഫീൽ പ്രൈസ്ലെസ് ആണ്. ഇഫ് ദർ ഇസ് എനിത്തിങ് ഇൻ യുവർ ലൈഫ് അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അത് ഞാൻ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കരുതുന്നു, അതെൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമായിട്ട് ഞാൻ കരുതുന്നു എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? അല്ല, എനിക്ക് കിട്ടിയിട്ടുള്ള ലേണിംഗ് എക്സ്പീരിയൻസസ് ഒക്കെ എനിക്ക് പ്രഷ്യസാണ്. അത് ആളുകളിലൂടെ കിട്ടിയിട്ടുണ്ട്, എക്സ്പീരിയൻസസിലൂടെ കിട്ടിയിട്ടുണ്ട്. ഗുഡ് എക്സ്പീരിയൻസസ്, ബാഡ് എക്സ്പീരിയൻസസ് എല്ലാം പ്രഷ്യസാണ്. ബിക്കോസ് എവറിത്തിങ് ലീവ്സ് എ ലെസൺ ഫോർ യു ടു റീഡ് ആൻഡ് ലേൺ ഫ്രം. അപ്പോൾ ഇൻ ദാറ്റ് സെൻസ് എവറിത്തിങ് ഇസ് എ ലെസൺ. Every moment is a lesson. Any happy moment that you would like to describe? Something that comes randomly manasilekku varuna very happy moment in your life? Angane choichalum oru vaadu undu ennalum pettanu manasil odi varunnu adu angane enikku angane pratheyam pick cheyan pattunnilla. Nammada films, nammada works of aalkarkku ishtapadunnu nu arayunnathu appreciation varunnathu idakku nalla moments aanu. പേഴ്സണൽ സ്പേസ് റിലീഫ് ആണ് എനിക്ക് കൂടുതൽ വരുന്നത്, ഹാപ്പിനെസ്സിനെ കാണും. ഓക്കെ എന്ന് പറയുന്ന സാധനം. ഓക്കെ, പക്ഷേ പേഴ്സണൽ ഒരു പേഴ്സണൽ നല്ല രീതിയിൽ ഒരു കോംപ്രഹെൻഷൻ നമ്മുടെ വർക്ക്സിന് കിട്ടുമ്പോൾ. ഇത് വർക്ക് മാത്രമാണോ, ലൈഫ് വർക്ക് മാത്രം? അല്ല, മറ്റത് വളരെ ഇറ്റ് ഈസ് ടു പേഴ്സണൽ. അതാണ്. ഓക്കെ ഓക്കെ, ഐ ഗെറ്റ് ഇറ്റ്. ആസ് യു റാപ്പ് അപ്പ്, എനി സോങ് ദാറ്റ് യു ലവ്, യു റിയലി ഹോൾഡ് ക്ലോസ് ടു യുവർ ഹാർട്ട്? മെനി സോങ്സ്. ഓക്കെ, വൺ. മേ ജിന്ദഗി കാ സാത് നിഭാതാ ചലാ ഗയാ, നല്ല സോങ്ങാണ്. പാടും. മേ ജിന്ദഗി കാ സാത് നിഭാതാ ചലാ ഗയാ, ഹര ഫിക്ര കോ ധുവേ മേ ഉഡാതാ ചലാ ഗയാ, ബർബാദിയോ കാ സോഗ മനാനാ ഫുസൂല ഥാ, ബർബാദിയോ കാ സോഗ മനാനാ ഫുസൂൽ ഥാ, മനാനാ ഫുസൂൽ ഥാ.
बर्बादियों का जश्न मनाता चला गया, हर फिक्र को धुएं में उड़ाता चला गया. थैंक यू सो मच. थैंक्स. थैंक यू. थैंक यू.